ഒറ്റ രാജ്യമായി പ്രവർത്തിച്ചാൽ രാജ്യത്തൊന്നിനും ഒരു കുറവും ഉണ്ടാകില്ല. കേജ്രിവാളുമായി കോവിഡ് അവലോകന യോഗത്തിലുണ്ടായ വാഗ്വാദത്തിനു പിന്നാലെ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത്. സംസ്ഥാനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. പൂഴ്ത്തിവെപ്പ് തടയാൻ നടപടി വേണം. ഓക്സിജൻ എത്തിക്കാൻ റെയിൽവേയും വ്യോമസേനയും രംഗത്തുണ്ട്. 15 കോടി ഡോസ് വാക്സിൻ സംസ്ഥാനങ്ങൾക്ക് സൗജന്യമായി നൽകിയിട്ടുണ്ട്. ആശുപത്രികളുടെ സുരക്ഷ ഉറപ്പാക്കുക. ആളുകൾ പരിഭ്രാന്തരായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു. കോവിഡ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത മുഖ്യമന്ത്രിമാരുടെ യോഗത്തിന്റെ തത്സമയ സംപ്രേഷണം കേജ്രിവാളിന്റെ ഓഫീസിൽ നിന്ന് ചാനലുകൾക്ക് സംപ്രേഷണം ചെയ്തതോടെയാണ് പ്രധാനമന്ത്രിയുടെ ശാസന കേജ്രിവാളിന് ലഭ്യമായത്. പ്രധാനമന്ത്രിയുമായുള്ള കൊറോണ യോഗത്തിലെ ദൃശ്യങ്ങളും സംഭാഷണവും ടെലിവിഷനിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യാൻ വഴിയൊരുക്കിയത് തെറ്റാണെന്നും പ്രോട്ടോകോൾ ലംഘനമാണെന്നും മോദി യോഗത്തിൽ തന്നെ കേജ്രിവാളിനോട് പറഞ്ഞു. യോഗത്തിലെ മര്യാദകൾ പാലിക്കണം, കൃത്യമായ സമയത്ത് പ്രോട്ടോകോൾ പാലിക്കണമെന്നും പ്രധാനമന്ത്രി കേജ്രിവാളിനോട് നിർദ്ദേശിച്ചു. കൊറോണയുടെ രണ്ടാം തരംഗത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത യോഗത്തിലെ കേജ്രിവാളിന്റെ പരാമർശങ്ങളാണ് ലൈവായി ദേശീയ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തത്. കൊറോണ വ്യാപനം രൂക്ഷമാണെന്നും ഓക്സിജൻ ക്ഷാമം പരിഹരിക്കാനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കേജ്രിവാൾ പ്രധാനമന്ത്രിയോട് യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഡൽഹിയിലേക്ക് ഓക്സിജൻ വിതരണം ഉറപ്പാക്കാൻ ആരോടാണ് താൻ സംസാരിക്കേണ്ടതെന്നും കേജ്രിവാൾ ചോദിക്കുന്നുണ്ട്. കേജ്രിവാളിന്റെ യോഗത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ ഉണ്ടായ ഓക്സിജൻ ക്ഷാമം പരിഹരിക്കാൻ അടിയന്തര നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഓക്സിജൻ ആവശ്യത്തിന് രാജ്യത്തുണ്ടാകുക, കൃത്യസമയത്ത് അത് ആശുപത്രികളിൽ എത്തിക്കുക എന്നിവയാണ് ഇപ്പോൾ രാജ്യം അടിയന്തരമായി ചെയ്യേണ്ടത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യക്ക് പ്രാണവായു നൽകാനായി അയൽ രാജ്യങ്ങളടക്കം രംഗത്തെത്തിയിട്ടുമുണ്ട്. ഓക്സിജൻ ടാങ്കറുകളെ ഡൽഹി ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതിനാണ് വ്യോമസേന പ്രഥമ പരിഗണന നൽകുന്നതും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ട്രാൻസ്പോർട്സ് വിമാനമായ C-17 രണ്ട് വിമാനങ്ങളാണ് ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആവശ്യമെങ്കിൽ കൂടുതൽ വിമാനങ്ങൾ ദൗത്യത്തിനായി ഉപയോഗിച്ചേക്കും. ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിക്കാനും വ്യോമസേന തന്നെ മുന്നിലുണ്ട്. കോവിഡ് ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ ലഡാക്കിൽ എത്തിച്ചതും വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങൾ ഉപയോഗിച്ചു തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ദൗത്യം ആരംഭിക്കുന്നതിനെ കുറിച്ച് വ്യോമസേന ട്വിറ്ററിലൂടെ അറിയിച്ചിരുന്നതാണ്. പല സംസ്ഥാനങ്ങളിലും ഓക്സിജൻ ക്ഷാമം രൂക്ഷമായത് പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് പ്രശ്നം പരിഹരിക്കാൻ വ്യോമസേന മുന്നിട്ടിറങ്ങിയത്. പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് വിളിച്ച വെർച്വൽ യോഗത്തിൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളോടും വിവിധ സായുധ സേനാ വിഭാഗങ്ങളോടും കോവിഡിനെ നേരിടാൻ തയ്യാറായിരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നായി മൊബൈൽ ഓക്സിജൻ പ്ലാന്റുകൾ രാജ്യത്ത് എത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ 23 മൊബൈൽ ഓക്സിജൻ പ്ലാന്റുകളാണ് രാജ്യത്ത് എത്തിക്കുക. രാജ്യത്തെ ചില സംസ്ഥാനങ്ങൾക്ക് ഓക്സിജൻ അധികം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുമുണ്ട്. മഹാരാഷ്ട്രയും ഗുജറാത്തും ഓക്സിജൻ ധാരാളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും വിതരണത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഓക്സിജൻ അധികമുണ്ട്. ഇത്തരത്തിൽ അധികമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഓക്സിജൻ ആവശ്യമുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ത്യൻ റെയിൽവേ പ്രത്യേക സർവീസുകളും ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് 3 സേനാ മേധാവിമാരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുമുണ്ട്. കോവിഡ് പ്രതിസന്ധി നേരിടാൻ സർക്കാരിനെ സഹായിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ്സിനായി വികസിപ്പിച്ചെടുത്ത ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ കൈമാറിയതായി പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് മിനിറ്റിൽ 1000 ലിറ്റർ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കർമാനൂസ്.